ഹായ് ഗൈസ്, നമസ്കാരം. വെൽക്കം ബാക്ക് ടു മല്ലു സെയിലർ. ഇപ്പോൾ ഞാനിപ്പോൾ ഇന്നുള്ളത് ചൈനയിലാണ്. ചൈനയിൽ ഡ്രൈഡോക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കപ്പലിൻ്റെ, അതായത് കപ്പലിൻ്റെ റിപ്പയർ വർക്ക്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ഇനി കുറച്ച് ദിവസം ഉണ്ടാവുക. അതായത് കപ്പലിൻ്റെ അടിഭാഗം എങ്ങനെയായിരിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളായിട്ടുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ കുറച്ച് ദിവസം അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന പ്രതീക്ഷയോടെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചൈനയിലിപ്പോൾ ഞങ്ങൾ വന്ന് നിന്നിട്ടുള്ളതുള്ളൂ. അപ്പോൾ നിന്നതിന് ശേഷം ഞങ്ങൾ സ്റ്റേഷൻ ചെയ്തു. അതായത് മൂറിങ്, കപ്പൽ കിട്ടുന്നതിന് ഞങ്ങൾ മൂറിങ് എന്നാണ് പറയുക. അപ്പോൾ അതായത് നമ്മുടെ ഈ കയറ് വെച്ചിട്ട് കപ്പലിനെ കെട്ടിയിട്ട് എലോങ് സൈഡ് ആക്കുന്നതിന് നമ്മുടെ പോർട്ടിനോട് കൂടിയിട്ട് അടുപ്പിക്കുന്നതിനാണ് ഞങ്ങൾ എലോങ് സൈഡ് ചെയ്യുക എന്ന് പറയുക. അപ്പോൾ ആ എലോങ് സൈഡ് ചെയ്തതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണത്. അപ്പോൾ ഇതിനെ ഞങ്ങൾ ഈ കാണുന്നൊരു മെഷീനറിയാണ് ഞങ്ങൾ മൂറിങ് വിഞ്ച് എന്ന് പറയുക. അപ്പോൾ ഞങ്ങൾ കയറ് കെട്ടുന്നതിന് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ടെക്നിക്കലായിട്ടൊരു വീഡിയോ യൂസ് ചെയ്യാറുണ്ട്. ഞാനെപ്പോഴും പറഞ്ഞവരെ ഞാനധികം യൂസ് ചെയ്യാറില്ല, പക്ഷേ ഇതിന് വേറെ നമുക്കൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് മാത്രം യൂസ് ചെയ്തതാണ്. ഇപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് സൗഷാൻ, അതായത് ഞങ്ങൾ വന്നിട്ടുള്ള റിപ്പയർ വർക്സിന് വേണ്ടി വന്നിട്ടുള്ള സ്ഥലത്തിൻ്റെ പേര് സൗഷാൻ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ചാനലിൻ്റെ ഉള്ളിലാണ്. ഞങ്ങൾ അപ്പുറത്ത് പോർട്ടൊക്കെ കാണാൻ നിങ്ങൾക്ക് കാണുന്ന ഒരു ബ്രിഡ്ജ് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് രാത്രി ചില ദിവസം സാറ്റർഡേയും സൺഡേയും അവരത് ഫുള്ള് ലൈറ്റിങ് ചെയ്തിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ് കാണാം നിങ്ങൾക്ക്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് പിന്നെ അപ്ലോഡ് ചെയ്യാം. ഒരുപാട് ദിവസം സെയിലിങ്ങിന് ശേഷം, അതായത് ഒരു USA നിന്ന് ഞങ്ങൾ 28 ദിവസം സെയിലിങ്ങിന് ശേഷം വന്നതാണ്. അപ്പോൾ ആ ഒരു സമയവും എല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിട്ട് ഞങ്ങൾ കാലത്ത് ഇവിടെ ആങ്കർ ചെയ്തു. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ കുറച്ച് ഡിസ്ചാർജിങ് കാര്യങ്ങളുണ്ടായിരുന്നു. അതായത് കപ്പലുണ്ടായിരുന്ന എണ്ണ, അതായത് നമ്മൾ ഡ്രൈഡോക്കിൽ പോകുന്ന സമയത്ത് കപ്പലിൽ ഒരു എണ്ണയും പാടില്ല. അപ്പോൾ എണ്ണയും കാര്യങ്ങളെല്ലാം ടാങ്ക് ക്ലീനിങ് എല്ലാം ചെയ്ത് എല്ലാ ടാങ്കുകളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഞങ്ങളത് ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം വേറൊരു കപ്പലിന് കൊടുത്തു. ഒരു നോർമലായിട്ട് ലോക്കലായിട്ട് ഓടുന്ന ഒരു കപ്പലിന് കൊടുത്തു. ആ കൊടുത്തതിന് ശേഷം ഞങ്ങളിവിടെ വരുമ്പോൾ നേരം വൈകി. അപ്പോൾ ഒരു ഈവനിങ് സമയമാണ് ഞങ്ങളിവിടെ ഈ കപ്പലിലൂടെ വന്നത്, ഡ്രൈഡോക്കിലേക്ക് വന്നത്. അപ്പോൾ ഇത് വേറൊരു റിപ്പയർ വർക്കിന് മാത്രമായിട്ടുള്ള ഒരു ഡ്രൈഡോക്കാണത്. നിങ്ങൾ ഈ കാണുന്നതാണ് കപ്പലിലേക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രെയിനാണത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഞങ്ങൾ വൈകുന്നേരമായി കഴിഞ്ഞാൽ നാളെ വൈകുന്നേരം നമ്മൾ 2 കപ്പൽ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ആകും. അപ്പോൾ ആ 2 കപ്പലും എങ്ങനെയാണ് അവിടെ നിന്ന് എടുക്കണമെന്നുള്ള വീഡിയോ കൂടെ ഞാനത് അപ്ലോഡ് ചെയ്യാം. അതും ഞാൻ ഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകിച്ച് പറയാൻ മറന്നുപോയി ഞാൻ, അതായത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാം. തൊട്ട് താഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഒരു പാട്ടെന്ന് പറയുന്നത് കപ്പലിൻ്റെ അക്കോമഡേഷൻ പാട്ടെന്ന് പറയും. അക്കോമഡേഷൻ പാട്ടെന്ന് പറയുമ്പോൾ നമ്മൾ താമസിക്കുന്ന പാട്ടിനാണ് നമ്മൾ അക്കോമഡേഷൻ പാട്ടെന്ന് പറയും. ഇതെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കപ്പൽ വന്നതിന് ശേഷം, ഇപ്പോൾ എൻ്റെ ഒരു ടാങ്കർ ഷിപ്പ് ആയതുകൊണ്ട് കപ്പൽ എല്ലാം ഗ്യാസ് ഫ്രീ ചെയ്തിട്ടാണ് ഞങ്ങൾ വരിക. അതായത് കപ്പലൊരു എണ്ണ, ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ കപ്പലൊരു എണ്ണയൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്നിരുന്നാലും അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, വർക്ക് ചെയ്യുന്ന ആളുകളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും അവരൊരു ബ്ലോവർ ഇടും. ബ്ലോവർ എന്ന് പറയുമ്പോൾ ഒരു ഫാനാണത്. ആ ഫാനെ ഈ കാണുന്ന ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ടുപോയിട്ട് ആ ടാങ്കിലിടുകയാണ് ചെയ്യുക. ആ ടാങ്കിലിട്ടതിന് ശേഷം അവർ ഫാൻ സ്റ്റാർട്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മുടെ ടാങ്കിൽ എന്തെങ്കിലും ചെറുതായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഗ്യാസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഒരു ബ്ലോവർ ഇടുക. അതുപോലെ തന്നെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളുടെ ചൂട് ഉണ്ടെങ്കിൽ കൂടെ അപ്പോൾ ഈ ഒരു ബ്ലോവർ കാരണം ആ ചൂടിനൊരു ചെറിയൊരു ശമനം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കണ്ട മാതിരി തന്നെ ആ ഒരു വലിക്കുന്നത് ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇവരെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നത് നോർമലായിട്ട് വൈഫും ഹസ്ബൻഡും എല്ലാവരും കൂടിയിട്ടാണ് വരാൻ പറ്റുക. അതായത് കുട്ടികളെ മാത്രം വീട്ടിൽ വിട്ടിട്ടാണ് ഇവർ, ബാക്കിയുള്ള എല്ലാവരും ഹസ്ബൻഡും വൈഫും എല്ലാവരും കൂടിയിട്ടാണ് വർക്ക് ചെയ്യാൻ വരിക.
ഏകദേശം ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം വന്നിട്ട് എടുത്തിട്ടുള്ളതാണ്. ആ കാണുന്ന ചെറു കപ്പലുകളാണ് ഇപ്പോൾ ആ ഒരു ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ പോകുന്നത്. കുറച്ച് വലിയ കപ്പലുകളും പോവും, പക്ഷേ അതിന് ഹൈറ്റ് അനുസരിച്ചിട്ടാണ് ആ കപ്പലിൻ്റെ ആ ഒരു ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കപ്പലിൻ്റെ ഹൈറ്റ് അനുസരിച്ചിട്ട് അവർ കറക്റ്റായിട്ട് അവർ നാവിഗേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ കൂടെ പോവുക ചെയ്യുക. അപ്പോൾ ഇതിലെല്ലാം ചൈനീസ് ആയിട്ടുള്ള ആളുകളാണ്, ചൈനക്കാരാണ് ഇതിൽ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു കപ്പലിൽ വർക്ക് ചെയ്യുന്നത്, എല്ലാം ചെറിയ ചെറിയ കപ്പലിലെല്ലാം വർക്ക് ചെയ്യുന്നത്. കാരണം അവരും ഇതുപോലെ തന്നെ നമ്മുടെ കപ്പലുമാർ തന്നെയാണ്. പക്ഷേ നമ്മുടെ കപ്പലിൽ അത്ര വലിയ കപ്പലുകളല്ല എന്നുണ്ടെങ്കിൽ കൂടെ ചെറിയ കപ്പലുകളാണ് അവർ അവിടെ ഉപയോഗിക്കുന്നത്. ആ ചാനലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ ബൈ, ടേക്ക് കെയർ.